നമുക്ക് എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. ഇപ്പം VFS സെന്ററിലേക്കല്ല നമ്മൾ ഡേറ്റ് ഒക്കെ എടുക്കുന്ന ഈ കൗൺസിലേറ്റ് വഴിയാണ് ഡേറ്റ് എടുക്കുന്നതും നമ്മൾ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ. ഇപ്പൊ അതിലും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇന്ത്യയിൽ 2 കൗൺസിലേറ്റ് ആണ് ഉള്ളത്. പോളണ്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഡോക്യുമെന്റ്സ് കളക്ട് ചെയ്യുന്നത്. സൗത്ത് സൈഡിലുള്ളവർക്ക് മുംബൈ കൗൺസിലേറ്റും നോർത്ത് സൈഡിലുള്ളവർക്ക് ഡൽഹി കൗൺസിലേറ്റും. അതിൽ ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത് ഡൽഹി കൗൺസിലേറ്റിൽ നാളെ തൊട്ട്, അതായത് നവംബർ 23 തൊട്ട് വീണ്ടും VFS സെന്റേഴ്സ് ഒക്കെ വീണ്ടും വരുവാണ് എന്നുള്ളൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സൗത്ത് സൈഡിൽ ഇപ്പോഴും കൗൺസിലേറ്റിൽ തന്നെയാണ് നമ്മൾ പോവേണ്ടത് നമ്മുടെ സബ്മിഷനും കാര്യങ്ങൾക്കും ഒക്കെ. അപ്പോൾ എനിക്ക് ഇനി ഇവിടെ ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ സൈഡിലുള്ള കാര്യങ്ങൾ, അതായത് ആപ്ലിക്കേഷൻ ഇടുന്നത്, രജിസ്റ്റർ ചെയ്യുന്നതും, കോളേജ് ചൂസ് ചെയ്യുന്നതും, ഫീസ് അടയ്ക്കുന്നതും, അങ്ങനെയുള്ള പ്രോസസ് ഒക്കെ ചെയ്തിട്ട് നിങ്ങളുടെ വിസ ഫയലിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. കാരണം കുറച്ചധികം വെക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഇൻടേക്ക് ആണിത്. അങ്ങനെ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള ഒരു ഡ്രോബാക്ക് കൊണ്ട് വീണ്ടും ലാഗ് ആവാതെ നോക്കുക.